Hi students, good morning. Welcome to electronics class. Swagatham. Innu nammal discuss cheyyunnathu passive device aya inductors ne kurichaanu. Kazhinja classukalil resistors neyum capacitors neyum kurichayirunnu nammal charcha cheyirunnathu. An inductor stores electrical energy in the magnetic field surrounding it. Oru inductor electrical energy magnetic fieldil store cheyyan kazhivulla upakaranamaanu. അതായത് കപ്പാസിറ്റർ പഠിച്ചപ്പോൾ നമ്മൾ കണ്ടായിരുന്നു കപ്പാസിറ്ററിന് ഇലക്ട്രിക്കൽ എനർജിയെ ഇലക്ട്രിക് ഫീൽഡിൽ സ്റ്റോർ ചെയ്യാൻ കഴിയുമെന്ന് എന്നാൽ ഇൻഡക്ടറുകൾ ഇലക്ട്രിക്കൽ എനർജിയെ മാഗ്നറ്റിക് ഫീൽഡിൽ സ്റ്റോർ ചെയ്യുന്ന ഉപകരണങ്ങളാണ് ഒരു ഇൻഡക്ടർ എന്ന് പറയുന്നത് ഒരു കോയിലാണ് അതായത് ഒരു കണ്ടക്ടിംഗ് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കോയിലാണ് ഇൻഡക്ടേഴ്സ് എന്ന് പറയുന്നത് ഇൻഡക്ടറിൻ്റെ ഇൻഡക്റ്റൻസ് വാല്യൂ അഥവാ ഇലക്ട്രിക്കൽ എനർജിയെ സ്റ്റോർ ചെയ്യാനുള്ള അതിൻ്റെ കഴിവ് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇൻഡക്റ്റൻസ് എന്ന ടേം ഉപയോഗിച്ചാണ് ആ ഇൻഡക്റ്റൻസ് വാല്യൂ ആ കോയിലിൻ്റെ നമ്പർ ഓഫ് ടേൺസിന് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലായിരിക്കും ഇപ്പോൾ ഇതാണ് ഇവിടെ ഒരു ഇൻഡക്ടർ കാണിച്ചിരിക്കുന്നു ഒരു കമ്പിച്ചുരുളാണത് കോപ്പർ മെറ്റീരിയൽ കൊണ്ട് അല്ലെങ്കിൽ കോപ്പർ വയർ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കമ്പിച്ചുരുളാണത് ഇതിലെ നമ്പർ ഓഫ് ടേൺസ് വർദ്ധിക്കും തോറും അതിൻ്റെ ഇൻഡക്റ്റൻസ് വാല്യൂ വർദ്ധിക്കുന്നു അതല്ലെങ്കിൽ അത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രിക്കൽ എനർജിയുടെ അളവ് വർദ്ധിക്കുന്നു ഈ ഇൻഡക്റ്റൻസ് മെഷർ ചെയ്യുന്ന യൂണിറ്റ് ഹെൻറി എന്നാണ് അറിയപ്പെടുക ക്യാപിറ്റൽ എച്ച് ഉപയോഗിച്ചാണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇവിടെ വിവിധ തരത്തിലുള്ള ഇൻഡക്ടറുകളാണ് കാണിച്ചിരിക്കുന്നത് ആദ്യം നമ്മൾ കണ്ടത് ഒരു എയർ കോർ ഇൻഡക്ടറായിരുന്നു എയർ കോർ എന്ന് പറയുമ്പോൾ അതൊരു കോറിന് മുകളിൽ വൈൻഡ് ചെയ്തെടുക്കുന്നു എന്നിട്ട് ആ ഒരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടി എന്നിട്ട് അതിനുള്ളിലുള്ള കോറ് റിമൂവ് ചെയ്യുന്നു എയർ കോർ ഇൻഡക്ടറുകളുടെ വാല്യൂ താരതമ്യേന വളരെ കുറവായിരിക്കും മില്ലി ഹെൻറി മൈക്രോ ഹെൻറി വാല്യൂസ് ഉള്ള ഇൻഡക്ടറുകളായിരിക്കും എയർ കോർ ഇൻഡക്ടേഴ്സ് എന്നാൽ അയൺ മെറ്റീരിയലുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫെറൈറ്റ് മെറ്റീരിയലുകൾ കോറായിട്ട് ഉപയോഗിച്ച് അതിൻ്റെ മുകളിൽ ചുറ്റിയെടുക്കുന്ന കോയിലുകൾക്ക് പറയുന്ന പേരാണ് അയൺ കോർ ഇൻഡക്ടേഴ്സ് ഓർ ഫെറൈറ്റ് കോർ ഇൻഡക്ടേഴ്സ് അതിൻ്റെ പ്രത്യേകത അയൺ കോർ ഇൻഡക്ടറുകളുടെയും ഫെറൈറ്റ് കോർ ഇൻഡക്ടറുകളുടെയും വാല്യൂ ഉയർന്നതായിരിക്കും വളരെ കൂടിയ വാല്യൂ ഉള്ളവയായിരിക്കും അതിൻ്റെ സിമ്പിളുകളാണ് ഇവിടെ കാണിച്ചിരിക്കുക ഒരു എയർ കോർ കോയിൽ അഥവാ ഇൻഡക്ടറിൻ്റെ സിമ്പിളാണ് ഇവിടെ കാണിച്ചിരിക്കുക ഒരു കമ്പിച്ചുരുൾ എന്ന നിലയിലാണ് അതിൻ്റെ സിമ്പിൾ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത് കോറോടുകൂടി അയൺ കോറോടുകൂടി വരുന്ന ഇൻഡക്ടർ ആണെങ്കിൽ അതിനെ ആ കമ്പിച്ചുരുളിന് മുകളിൽ രണ്ട് സ്ട്രെയിറ്റ് ലൈൻ ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്യുന്നു ഇനി നമ്മൾ ഉപയോഗിക്കുന്ന കോറിൻ്റെ മെറ്റീരിയൽ ഒരു ഫെറോമാഗ്നറ്റിക് മെറ്റീരിയൽ ആണെങ്കിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന സിമ്പിളാണിത് കോയിൽ അതിൻ്റെ മുകളിൽ ഡോട്ടഡ് ലൈൻസ് ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നു അപ്പോൾ ഇവിടെ ഫെറൈറ്റ് കോർ ഉപയോഗിക്കുമ്പോൾ അതൊരു ഫെറോമാഗ്നറ്റിക് മെറ്റീരിയലായിരിക്കും അതിന് കൂടുതൽ മാഗ്നറ്റിക് ഫ്ലക്സിനെ അതിനുള്ളിലൂടെ കടത്തിവിടാൻ സാധിക്കും അപ്പോൾ ഹൈ ഫ്രീക്വൻസി ആപ്ലിക്കേഷന് വേണ്ടിയാണ് ഫെറൈറ്റ് കോർ ഇൻഡക്ടർ ഉപയോഗിക്കുക ഓഡിയോ ഫ്രീക്വൻസി ആപ്ലിക്കേഷന് വേണ്ടിയാണ് അയൺ കോർ ഇൻഡക്ടർ ഉപയോഗിക്കുന്നത് ഇത് ആ സിമ്പിളുകൾ തന്നെ മറ്റൊരു രീതിയിൽ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം ഇവിടെ നമ്മൾ ഹൊറിസോണ്ടലായിട്ട് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നു ഇവിടെ വെർട്ടിക്കലായിട്ട് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം എയർ കോർ അയൺ കോർ ഫെറൈറ്റ് കോർ ഇവിടെ ഒരു വേരിയബിൾ ഇൻഡക്ടറിൻ്റെ സിമ്പിൾ കൂടി റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നു ഒരു ഇൻഡക്ടറിൻ്റെ ഇൻഡക്റ്റൻസ് വാല്യൂ വേരി ചെയ്യുന്നത് അതിൻ്റെ കോറിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്തുകൊണ്ടാണ് അതായത് ഈ കോർ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പൂർണ്ണമായിട്ടും കയറിയിരിക്കുന്നു ഈ കോയിലിനെ പൂർണ്ണമായിട്ടും അത് കവർ ചെയ്യുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഇൻഡക്റ്റൻസ് വാല്യൂ മാക്സിമം ആയിരിക്കും ഈ കോറിൻ്റെ പൊസിഷൻ നമ്മൾ പുറത്തേക്ക് നീക്കും തോറും ആ കോർ കവർ ചെയ്യുന്ന കോയിലുകളുടെ നമ്പർ ഓഫ് ടേൺസിൻ്റെ എണ്ണം കുറയുന്നു അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഇൻഡക്റ്റൻസ് വാല്യൂ കുറയുന്നു ഓക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇൻഡക്ടേഴ്സിനെ കുറിച്ച് പഠിക്കാനുള്ളത് നമ്മളിപ്പോൾ പറഞ്ഞ ആ ഇൻഡക്ടർ ക്ലാസിഫിക്കേഷൻ്റെ ഡെഫിനേഷൻ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു എയർ കോർ ഇൻഡക്ടർ ഈസ് മെയ്ഡ് ഓഫ് തിൻ കോപ്പർ വയർ വൗണ്ട് വിത്തൗട്ട് എനി കോർ ഇറ്റ് ഹാസ് ലോ വാല്യൂ ഇൻഡക്റ്റൻസ് ഇൻ ദി റേഞ്ച് മില്ലി ആൻഡ് മൈക്രോ ഹെൻറി കോർ ഇല്ലാത്ത അയൺ കോറോ ഫെറൈറ്റ് കോറോ നമ്മൾ ഉപയോഗിക്കാത്ത കോയിലുകൾക്ക് പറയുന്ന പേരാണ് എയർ കോർ ഇൻഡക്ടർ എയർ ആണ് അവിടെ
അതിൻ്റെ കോറായിട്ട് ആക്ട് ചെയ്യുന്നത്. അത് ഏറ്റവും കുറഞ്ഞ ഇൻഡക്റ്റൻസ് വാല്യൂ ഉള്ള ഇൻഡക്ടറുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ വാല്യൂ റേഞ്ച് മില്ലി മൈക്രോ ഹെൻട്രിയിലായിരിക്കും. അയൺ കോർ ഇൻഡക്ടർ ഒരു അയൺ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള കോറിൻ്റെ മുകളിൽ ചുറ്റിയെടുത്തിരിക്കുന്ന കോയിലുകൾക്ക് അത് പറയുന്ന പേരാണ് അയൺ കോർ ഇൻഡക്ടർ. ഓഡിയോ ഫ്രീക്വൻസി ആപ്ലിക്കേഷന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അടുത്തത് ഫെറൈറ്റ് കോർ ഇൻഡക്ടർ. ഫെറോമാഗ്നറ്റിക് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള കോർ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഇൻഡക്ടറാണ് ഫെറൈറ്റ് കോർ ഇൻഡക്ടർ. ഹൈ ഫ്രീക്വൻസി ആപ്ലിക്കേഷന് വേണ്ടിയാണ് ഇത് സാധാരണയായി ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ കപ്പാസിറ്റർ പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു, കപ്പാസിറ്റർ ഒരു റെസിസ്റ്റൻസ് മെറ്റീരിയൽ അല്ലെങ്കിലും റെസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതല്ലെങ്കിലും അതിൻ്റെ പ്രസൻസ് മൂലം അതൊരു റെസിസ്റ്റൻസ് ആ സർക്യൂട്ടിൽ പ്രൊവൈഡ് ചെയ്യും. അതിനെ കപ്പാസിറ്റീവ് റിയാക്റ്റൻസ് എന്നാണ് പറയുന്നതെന്ന് നമ്മൾ പഠിച്ചിരുന്നു. അതുപോലെ തന്നെ ഇൻഡക്ടേഴ്സും സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുമ്പോൾ ഇൻഡക്ടറുകൾ ഇലക്ട്രിക്കൽ എനർജിയെ സ്റ്റോർ ചെയ്യാനും റിലീസ് ചെയ്യാനും വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും അതിൻ്റെ പ്രസൻസ് മൂലം, സർക്യൂട്ടിലെ പ്രസൻസ് മൂലം അതിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന കറണ്ടിന് അതൊരു റെസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും റിയാക്റ്റൻസ് എന്നാണ് അറിയപ്പെടുക. ഇൻഡക്ടർ പ്രൊവൈഡ് ചെയ്യുന്ന റിയാക്റ്റൻസ് ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ എക്സ് സഫിക്സ് എൽ. എൽ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇൻഡക്റ്റൻസിനെയാണ്, എക്സ് റെപ്രസെൻ്റ് ചെയ്യുന്നത് റിയാക്റ്റൻസിനെ. അപ്പോൾ ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് അറിയപ്പെടുന്നത് എക്സ് എൽ എന്നാണ്. അപ്പോൾ അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഇക്വേഷൻ എക്സ് എൽ ഈക്വൽ ടു ഒമേഗ എൽ, വേർ ഒമേഗ ഈസ് ദി ആംഗുലർ ഫ്രീക്വൻസി, ദറ്റ് ഈസ് ഈക്വൽ ടു 2πfL. എഫ് ഈസ് ദി ഫ്രീക്വൻസി ഇൻ ഹെർട്സ്, നോർമൽ ഫ്രീക്വൻസി. അപ്പോൾ ഈ ഇക്വേഷനിൽ നിന്നും നമുക്ക് കാണാം, നമ്മളൊരു ഡി സി സിഗ്നലാണ് ഈ ഇൻഡക്ടറിൽ കൂടെ പാസ് ചെയ്യുന്നതെങ്കിൽ ഡി സി സിഗ്നലിൻ്റെ ഫ്രീക്വൻസി 0 Hz ആണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അപ്പോൾ 0 Hz ഫ്രീക്വൻസിയുള്ള സിഗ്നലാണ് ഇതിൽ കൂടെ പാസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ റിയാക്റ്റൻസും 0 ആയിരിക്കും. റിയാക്റ്റൻസ് 0 ആണെങ്കിൽ അതെന്താണ് അർത്ഥമാക്കുന്നത്? പ്രൊവൈഡ് ചെയ്യുന്ന റെസിസ്റ്റൻസ് 0 ആണ്. അതായത് ഡി സി സിഗ്നലുകൾക്ക്, ഫ്രീക്വൻസി കുറഞ്ഞ സിഗ്നലുകൾക്ക് ഇൻഡക്ടർ ഒരു ഷോർട്ട് സർക്യൂട്ടായിട്ട് ആക്ട് ചെയ്യുന്നു. എന്താണ് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ യാതൊരു തടസ്സവും ഇല്ലാതെ ആ സിഗ്നലുകളെ യഥേഷ്ടം അതിൽ കൂടി കടത്തിവിടുന്നു. ഓക്കെ, ഇനി നമ്മളൊരു ഹൈ ഫ്രീക്വൻസി സിഗ്നലാണ് ഇൻഡക്ടറിലൂടെ കടത്തിവിടുന്നതെങ്കിൽ ഫ്രീക്വൻസിയുടെ വാല്യൂ വളരെ കൂടുതലായിരിക്കും. മെഗാഹെർട്സ് ജിഗാഹെർട്സ് റേഞ്ചിലുള്ള ഫ്രീക്വൻസിയൊക്കെ ഉള്ള ഒരു സിഗ്നലാണ് നമ്മൾ കടത്തിവിടുന്നതെങ്കിൽ 2πfL എന്ന ഇക്വേഷൻ പ്രകാരം അതിൻ്റെ റിയാക്റ്റൻസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ആ സിഗ്നലുകൾക്ക് ഇൻഡക്ടറുകൾ ഒരു ഓപ്പൺ സർക്യൂട്ടായിട്ട് ആക്ട് ചെയ്യുന്നു. ഓപ്പൺ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ എന്താ, അവിടെ കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ ആ സിഗ്നലുകളെ, ഹൈ ഫ്രീക്വൻസി സിഗ്നലുകളെ ഇൻഡക്ടറുകൾ അതിൽ കൂടി പാസ് ചെയ്ത് വിടുന്നില്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ എമൗണ്ട് മാത്രമേ അത് പാസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള കറണ്ടിനെ, സിഗ്നലുകളെ അത് തടഞ്ഞു നിർത്തുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇൻഡക്ടറുകൾ സാധാരണയായി എ സി സിഗ്നലുകളെ, ഫ്രീക്വൻസിയുള്ള ഹൈ ഫ്രീക്വൻസിയുള്ള എ സി സിഗ്നലുകളെ ബ്ലോക്ക് ചെയ്യുകയും ഫ്രീക്വൻസി 0 ഡി സി സിഗ്നലുകളെ പാസ് ചെയ്യുകയും ചെയ്യുന്നു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണം. അപ്പോൾ കപ്പാസിറ്ററുകൾ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? എ കപ്പാസിറ്റർ ബ്ലോക്സ് ഡി സി പാസസ് എ സി എന്നായിരുന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പ്രോസസ്സാണ് ഇൻഡക്ടറുകൾ ചെയ്യുന്നത്. ആൻഡ് ഇൻഡക്ടർ ബ്ലോക്സ് എ സി ആൻഡ് പാസസ് ഡി സി. ഇതൊന്ന് നമ്മൾ ഓർത്തിരിക്കണം. ഇൻഡക്ടേഴ്സ് ഉപയോഗിക്കുന്ന സർക്യൂട്ടുകളിൽ അതിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കുന്നതിന് ഈ ഇൻഡക്റ്റീവ് റിയാക്റ്റൻസിൻ്റെ വാല്യൂ എങ്ങനെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി ഈ ഇൻഡക്ടേഴ്സിൻ്റെ പ്രോപ്പർട്ടി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന മറ്റൊരു ഡിവൈസാണ് ട്രാൻസ്ഫോമർ. ട്രാൻസ്ഫോമറുകൾ നമുക്ക് പരിചിതമായിരിക്കും. നമ്മൾ പോകുന്ന വഴികളിലൊക്കെ പോസ്റ്റുകൾ നാട്ടിലതിൽ അതിൽ ട്രാൻസ്ഫോമറുകൾ സ്ഥാപിച്ചിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്താണ് ട്രാൻസ്ഫോമറുകൾ? ഇപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ഇലക്ട്രിസിറ്റി ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വീട്ടിലേക്ക് ലഭിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്, വോൾട്ടേജ് ലെവൽ എത്രയാണ്? 230 V ഉള്ള ഇലക്ട്രിക്കൽ സിഗ്നലാണ് നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ 230 V പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ. പവർ സ്റ്റേഷനുകളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്ത ഇലക്ട്രിക്കൽ എനർജി 230 V തന്നെ ഈ ലൈനുകളിലൂടെ നമ്മൾ
ട്രാൻസ്മിറ്റ് ചെയ്ത് നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഇലക്ട്രിക്കൽ എനർജി നമ്മൾ വയേഴ്സ് വഴി ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ അതിന് പ്രസരണ നഷ്ടമുണ്ടാകും. അപ്പോൾ 230 വോൾട്ടേജിൽ തന്നെയാണ്, വോൾട്ടേജ് സിഗ്നൽ തന്നെയാണ് നമ്മൾ ഒരു പവർ ഹൗസിൽ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അത് ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്ത് ഒരു ജില്ലയൊക്കെ അടുത്ത ജില്ലകളിലേക്കൊക്കെ എത്തുമ്പോൾ ആ ഇലക്ട്രിക്കൽ എനർജി നഷ്ടപ്പെട്ട്, പ്രസരണ നഷ്ടത്തിലൂടെ നഷ്ടപ്പെട്ട് അതിൻ്റെ എനർജി വോൾട്ടേജ് ലെവൽ വളരെ കുറഞ്ഞ് മാത്രമേ നമുക്ക് നമ്മുടെ ഉപഭോക്താക്കൾക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ നഷ്ടം ഒഴിവാക്കുന്നതിന് വേണ്ടി, ആവശ്യത്തിന് സിഗ്നലുകൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ സിഗ്നലുകൾ, ഇലക്ട്രിക്കൽ സിഗ്നലുകൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് വളരെ ഉയർന്ന വോൾട്ടേജിലാണ്. നിങ്ങൾ പോകുന്ന വഴികളിൽ ചിലപ്പോൾ വലിയ ടവറുകൾ വഴി വലിപ്പം കൂടിയ, വണ്ണം കൂടിയ കണ്ടക്ടറുകൾ ഉപയോഗിച്ച്, ലൈനുകൾ ഉപയോഗിച്ച് ഇലക്ട്രിക്കൽ സിഗ്നലുകൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ആ ടവറുകളിൽ ചെറിയ ബോർഡുകൾ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 220 kV അതല്ലെങ്കിൽ 110 kV എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത്തരം വലിയ ലൈനുകളുടെ പരിസരത്തെങ്ങും ഒരു ചെറിയ മരം പോലും ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ പ്രസരണ നഷ്ടമുള്ളത് കൊണ്ട് പവർ ഹൗസിൽ നിന്നും സിഗ്നലുകൾ ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ എത്തിക്കുന്നത് വളരെ ഉയർന്ന വോൾട്ടേജ് ലെവലിലായിരിക്കും. 220 kV, അതായത് 220 × 1000 volts, അത്രയും വോൾട്ടേജ് കൂടിയ സിഗ്നലുകളാണ്. അപ്പോൾ ഈ 220 kV പിന്നെ നമ്മൾ 110 kV സബ്സ്റ്റേഷൻ, 66 kV സബ്സ്റ്റേഷൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് 220 kV ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സിഗ്നലുകളെ നമുക്ക് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് അതിൻ്റെ വോൾട്ടേജ് ലെവല് 110 kV കുറയ്ക്കുന്നു. വീണ്ടും കുറേ ദൂരം കൂടി ഇത് ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ 66 kV സബ്സ്റ്റേഷൻ്റെ സഹായത്തോടുകൂടി 110 kV വോൾട്ടേജിനെ വീണ്ടും 66 kV കുറയ്ക്കുന്നു. ഈ 66 kV സിഗ്നലുകളെ വീണ്ടും 11 kV, 11 kV, അതായത് 11,000 volts സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടെയൊക്കെ പോകുന്ന ഇലക്ട്രിക്കൽ ലൈനുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ രണ്ട് തരത്തിലുള്ള ലൈനുകളുണ്ട്. ഒന്ന്, ഏറ്റവും മുകളിലായി 3 lines പോകുന്നു. ആ 3 lines കൂടി ഈ പറഞ്ഞ 11 kV വോൾട്ടേജാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. 11,000 volts സിഗ്നലാണ്, ഇലക്ട്രിക്കൽ സിഗ്നലാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കുന്നത് നമുക്കറിയാം, അതിന് താഴെ പോസ്റ്റുകളിൽ കൂടെ പോകുന്ന 4 lines സഹായത്തോടു കൂടിയാണ്. 3 phases ഒരു ന്യൂട്രലും, അതിൽ തന്നെ 1 phase ഒരു ന്യൂട്രലായിരിക്കും. ചില വീടുകളിലേക്ക്, വലിയ ലോഡൊക്കെയുള്ള വീടുകളിലേക്ക് ഈ 3 phase, 3 phase നമ്മൾ കണക്ട് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ 11 kV വോൾട്ടേജ്, 11,000 volts സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് 230 വോൾട്ടേജിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ വീടുകളിലേക്ക് അതിനെ എത്തിക്കാൻ. അത്തരത്തിലുള്ള ട്രാൻസ്ഫോമറുകളാണ് നമ്മൾ സാധാരണയായി റോഡ് സൈഡുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത്. 11,000 volts 230 വോൾട്ടേജായിട്ട് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്ന ട്രാൻസ്ഫോമർ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമുക്ക് ലോങ് ഡിസ്റ്റൻസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇലക്ട്രിക്കൽ സിഗ്നലുകളെ അതിൻ്റെ വോൾട്ടേജ് കൂട്ടി ട്രാൻസ്മിറ്റ് ചെയ്യുകയും ഇനി അത് ഉപഭോക്താവിൻ്റെ അടുത്തേക്ക് എത്തും തോറും വീടുകളിലേക്ക് എത്തുമ്പോൾ അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള 230 വോൾട്ടാക്കി കുറയ്ക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. വോൾട്ടേജുകളെ നമ്മുടെ ആവശ്യാനുസരണം അതിൻ്റെ വോൾട്ടേജ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിനോ കുറയ്ക്കുന്നതിനോ ആയി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ. ഈ ട്രാൻസ്ഫോമറുകൾ നിർമ്മിച്ചിരിക്കുന്നത് 2 inductors ഉപയോഗിച്ചാണ്. അതിൻ്റെ പ്രത്യേകത, ഈ 2 inductors അല്ലെങ്കിൽ വൈൻഡിങ്ങുകളുടെയും കോർ ഒന്ന് തന്നെയായിരിക്കും. ഒരൊറ്റ കോറിൻ്റെ മുകളിൽ ചുറ്റിയെടുത്തിരിക്കുന്ന 2 coils അല്ലെങ്കിൽ ഇൻഡക്ടറുകളാണ് എന്ത് ട്രാൻസ്ഫോമറുകൾ. ഓക്കെ, അതിൽ 1 coil പ്രൈമറി എന്നറിയപ്പെടുന്നു, 2 coil സെക്കൻഡറി എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഇൻപുട്ട് വോൾട്ടേജ് അപ്ലൈ ചെയ്യുന്ന കോയിലാണ് പ്രൈമറി കോയിൽ എന്നറിയപ്പെടുക, ഔട്ട്പുട്ട് വോൾട്ടേജ് എടുക്കുന്ന കോയിലാണ് സെക്കൻഡറി കോയിൽ എന്ന് അറിയപ്പെടുക. നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന നമ്പർ ഓഫ് ടേൺസിനനുസൃതമായി കൊടുക്കുന്ന വോൾട്ടേജും ലഭിക്കുന്ന വോൾട്ടേജും ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ ഉദാഹരണത്തിന്, പ്രൈമറി കോയിലുകളുടെ അതേ എണ്ണം ചുറ്റുകൾ തന്നെയാണ് നമ്മൾ സെക്കൻഡറി കോയിലിലും ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് ഇൻപുട്ടിൽ കൊടുക്കുന്ന അതേ വോൾട്ടേജ് ആയിരിക്കും.
ഉദാഹരണത്തിന് നമ്മൾ 210 volt ഇൻപുട്ടിൽ അപ്ലൈ ചെയ്തു, അതിൻ്റെ നമ്പർ ഓഫ് ടേൺസ് ഒരു പർട്ടിക്കുലർ നമ്പറാണെന്നിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു വേരിയിങ് ഇലക്ട്രിക്കൽ സിഗ്നൽ കോയിലിലൂടെ ഫ്ലോ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ അതേ മാഗ്നറ്റിക് ഫീൽഡിൽ തന്നെയാണ് സെക്കൻഡറി കോയിലും പ്ലേസ് ചെയ്തിരിക്കുക. കാരണം ഇത് രണ്ടും വൈൻഡ് ചെയ്തിരിക്കുന്നത് ഒരൊറ്റ കോറിന് മുകളിലാണ്. അപ്പോൾ ഒരു വേരിയിങ് ഇലക്ട്രിക്കൽ സിഗ്നൽ ഫ്ലോ ചെയ്യിക്കുമ്പോൾ ആ കോയിലിൽ ഒരു വേരിയിങ് മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നു. ആ സെയിം വേരിയിങ് മാഗ്നറ്റിക് ഫീൽഡ് രണ്ടാമത്തെ കോയിലിലൂടെ സെക്കൻഡറി കോയിലിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ആ നമ്പർ ഓഫ് ടേൺസ് ഈക്വൽ ആണെങ്കിൽ എന്ത് സംഭവിക്കും? ആ വേരിയിങ് മാഗ്നറ്റിക് ഫീൽഡ് ഇവിടെ അപ്ലൈ ചെയ്ത അതേ എമൗണ്ട് ഇലക്ട്രിക്കൽ എനർജി ഇവിടെ ഇൻഡ്യൂസ് ചെയ്യുന്നതിന് കാരണമാകും. സെയിം വോൾട്ടേജ് നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടും. എന്നാൽ നമ്മൾ പ്രൈമറിയിൽ ഉപയോഗിക്കുന്ന നമ്പർ ഓഫ് ടേൺസിൻ്റെ നേരെ ഇരട്ടി നമ്പർ ഓഫ് ടേൺസ് ആണ് ഔട്ട്പുട്ടിൽ സെക്കൻഡറിയിൽ ഉപയോഗിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പ്രൈമറി കോയിലിലൂടെ ഫ്ലോ ചെയ്യുന്ന ഇലക്ട്രിക്കൽ സിഗ്നലിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് ഇരട്ടി നമ്പർ ഓഫ് ടേൺസിനെ കവർ ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കും? ആ ഇരട്ടി വോൾട്ടേജ് നമ്മൾ അപ്ലൈ ചെയ്തതിൻ്റെ ഇരട്ടി വോൾട്ടേജ് ഇവിടെ ഇൻഡ്യൂസ് ചെയ്യപ്പെടും. അത് 220 volt നമുക്ക് ഔട്ട്പുട്ടിൽ ലഭിക്കും. അപ്പോൾ ഇതൊരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറാണ്. കുറഞ്ഞ ഇൻപുട്ട് വോൾട്ടേജിനെ വർദ്ധിപ്പിച്ച് ഔട്ട്പുട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്ന ട്രാൻസ്ഫോമറാണിത്. അപ്പോൾ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ട് അഥവാ പ്രൈമറി കോയിലിലെ നമ്പർ ഓഫ് ടേൺസിൻ്റെ എണ്ണം സെക്കൻഡറി കോയിലിലെ നമ്പർ ഓഫ് ടേൺസിനേക്കാളും വളരെ കുറവായിരിക്കും. ആ നമ്പർ ഓഫ് ടേൺസിന് ആനുപാതികമായിട്ടായിരിക്കും വോൾട്ടേജിൻ്റെ സ്ട്രെങ്ത്, സിഗ്നലിൻ്റെ സ്ട്രെങ്ത് വർദ്ധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറുകളുണ്ട്. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൽ പ്രൈമറി കോയിലിൻ്റെ എണ്ണം, നമ്പർ ഓഫ് ടേൺസിൻ്റെ എണ്ണം സെക്കൻഡറി കോയിലിനേക്കാൾ വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ എന്താണ്, 220 volt നമ്മൾ, ഇതൊരു എക്സാമ്പിളാണ് കാണിച്ചിരിക്കുക, 220 volt നമ്മൾ ഇൻപുട്ട് നൽകുമ്പോൾ അതിൻ്റെ നേർപകുതി നമ്പർ ഓഫ് ടേൺസ് ആണ് ഔട്ട്പുട്ട് അഥവാ സെക്കൻഡറി കോയിലുള്ളതെങ്കിൽ അതിനെ എന്തായിട്ട് മാറ്റുന്നു? 110 volt മാറ്റുന്നു. അങ്ങനെ വോൾട്ടേജ് ലെവൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന ഉപകരണങ്ങളാണ് ട്രാൻസ്ഫോമറുകൾ എന്നറിയപ്പെടുക. അത് രണ്ട് ടൈപ്പുണ്ട്, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറും. നമ്മൾ സാധാരണയായി ലാബുകളിൽ ഉപയോഗിക്കുന്ന ഒരു ട്രാൻസ്ഫോമറിൻ്റെ ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ചെറിയ ടോപ്പിക്ക് മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. നമ്മൾ പഠിച്ചത് ഇൻഡക്ടേഴ്സ് ആയിരുന്നു. ഇൻഡക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ കമ്പി ചുരുളുകളാണ്. അതിന് ഇലക്ട്രിക്കൽ എനർജിയെ അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൽ സ്റ്റോർ ചെയ്തു വെക്കാൻ സാധിക്കും. ആവശ്യാനുസരണം ആ എനർജിയെ സർക്യൂട്ടിലേക്ക് റിലീസ് ചെയ്യുന്നതിന് സാധിക്കും. അത് 3 ടൈപ്പ് ഉണ്ട്, എയർ കോർ ഇൻഡക്ടർ, അയൺ കോർ ഇൻഡക്ടർ, ഫെറൈറ്റ് കോർ ഇൻഡക്ടർ. 3 വാല്യൂസ് ഡിഫറൻ്റ് ആയിരിക്കും. വളരെ കുറഞ്ഞ ഇൻഡക്ടൻസ് വാല്യൂ ഉള്ള ഇൻഡക്ടറുകളാണ് എയർ കോർ ഇൻഡക്ടറുകൾ, മില്ലി മൈക്രോ ഹെൻറി റേഞ്ചിൽ. അയൺ കോർ ഇൻഡക്ടറുകൾ ഉപയോഗിക്കുന്നത് ഓഡിയോ ഫ്രീക്വൻസി ആപ്ലിക്കേഷൻസിന് വേണ്ടിയാണ്. ഹൈ ഫ്രീക്വൻസി ആപ്ലിക്കേഷനിൽ ഉപയോഗിക്കുന്ന ഇൻഡക്ടറുകളാണ് ഫെറൈറ്റ് കോർ ഇൻഡക്ടേഴ്സ്. ഇനി ഇതിൻ്റെ ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് നമ്മൾ കണ്ടു. ഓരോ സിഗ്നലിനും വ്യത്യസ്ത ഫ്രീക്വൻസികൾക്ക് അത് പ്രൊവൈഡ് ചെയ്യുന്ന റെസിസ്റ്റൻസ് വാല്യൂ XL=2πfL എന്ന ഇക്വേഷൻ ഉപയോഗിച്ചാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുപ്രകാരം ഒരു ഇൻഡക്ടർ DCയെ പാസ് ചെയ്യുകയും AC സിഗ്നലുകളെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഇനി ആ ഇൻഡക്ടറുകളുടെ സഹായത്തോടെ നിർമ്മിച്ചിരിക്കുന്ന മറ്റൊരു ഉപകരണമാണ് ട്രാൻസ്ഫോമർ. വോൾട്ടേജ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിനും കുറയ്ക്കുന്നതിനുമായി സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറുകളും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറുകളും ഉപയോഗിക്കുന്നു. ഇതിൽ രണ്ട് വൈൻഡിങ്സ് ഉണ്ട് അഥവാ കോയിലുകളുണ്ട്. ആ രണ്ട് കോയിലുകളും വൈൻഡ് ചെയ്തിരിക്കുന്നത് ഒരൊറ്റ കോറിലാണ് വൈൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കോയിലിൽ കൂടി നമ്മൾ കടത്തിവിടുന്ന ഇലക്ട്രിക്കൽ സിഗ്നലിന് ആനുപാതികമായ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുകയും അതേ മാഗ്നറ്റിക് ഫീൽഡിൽ തന്നെ പ്ലേസ് ചെയ്തിരിക്കുന്ന സെക്കൻഡറി വൈൻഡിങ്ങിലേക്ക് വോൾട്ടേജ് ഇലക്ട്രിക്കൽ സിഗ്നൽ ഇൻഡ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന ഇലക്ട്രിക്കൽ സിഗ്നലിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ നമ്പർ ഓഫ് ടേൺസിന് ആനുപാതികമായിട്ടായിരിക്കും. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ പ്രൈമറിയിൽ വൈൻഡിങ്ങുകളുടെ എണ്ണം കുറവും സെക്കൻഡറിയിൽ വൈൻഡിങ്സിൻ്റെ എണ്ണം കൂടുതലുമായിരിക്കും. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൽ പ്രൈമറിയിലായിരിക്കും സെക്കൻഡറിയിലേക്കാൾ വൈൻഡിങ്സ് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് പൂർണ്ണമാവുകയാണ്. താങ്ക് യു.